എല്ലാ പ്രതിസന്ധികളിലും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ശിഷ്യന്മാർക്ക് ധൈര്യവും ശക്തിയും നൽകിയത് പരിശുദ്ധാത്മാവാണ്. ശിഷ്യന്മാരെ ആശ്വസിപ്പിക്കുവാൻ ഈശോ പറഞ്ഞ ഒരു വാക്യം ഇങ്ങനെയാണ്: എന്നാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1:8. വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ഈശോയ്ക്കും ഈശോയുടെ സുവിശേഷത്തിനും സാക്ഷ്യം വഹിക്കാൻ നമ്മെ ശക്തരാക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. നിർഭാഗ്യവശാൽ ഓരോ ദിവസവും പറയുന്ന വാക്കുകളും ചെയ്യുന്ന ചെയ്തികളും ആത്മശോധനയ്ക്ക് വിധേയമാക്കപ്പെടുമ്പോൾ പകുതിയിലധികം കാര്യങ്ങൾ ഈശോയുടെ സുവിശേഷത്തിൻ്റെ വിപരീത ദിശയിലാകുന്നുവെന്ന് ദുഃഖഭാരത്തോടെ തിരിച്ചറിയുന്നു. വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും സത്യസന്ധമായി ഈശോയ്ക്കും അവിടുത്തെ സുവിശേഷത്തിനും സാക്ഷ്യം വഹിക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ആമേൻ.